മിനി ഫ്രിഡ്ജ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം 1 അടി 1.5 അടിയൊക്കെ വലിപ്പത്തിലുള്ള ചെറിയ ഫ്രിഡ്ജായിരിക്കും അത് സാധാരണ ഫ്രിഡ്ജ് പോലെ കംപ്രസർ, ഗ്യാസ് അങ്ങനെയുള്ള സജ്ജീകരണങ്ങളൊന്നുമില്ല അതിനകത്ത്. പെൽറ്റിയർ മോഡൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മോഡൽ വെച്ചിട്ടാണ് ആ സാധനം തണുപ്പിക്കുന്നത്. കംപ്ലീറ്റ് DC-യിലാണ് വർക്ക് ചെയ്യുന്നത്. SMPSൻ്റെ STR പവർ സപ്ലൈ അല്ലെങ്കിൽ അത് മോസ്ഫെറ്റോ അത് ഏതാ അതിനനുസരിച്ച് ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ SMPS സർക്യൂട്ടും പിന്നെ അതിൻ്റെ ഔട്ട്പുട്ട് ആ 5 ആമ്പിയർ ആയതുകൊണ്ട് കുറച്ച് ഹെവി ഡയോഡായിട്ടിരിക്കുന്നത്, സാധാ ഡയോഡല്ല. അതിൻ്റെ ഔട്ട്പുട്ട് നമ്മൾ എടുക്കുന്നു. ഔട്ട്പുട്ട് എടുത്തിട്ട് ആ മോഡുകളിലേക്കും അതുപോലെ അതിൻ്റെ 2 ഫാന്, ഒരു ബൾബ്, ഇതിലേക്കൊക്കെ കണക്ഷൻ ഇതിൽ നിന്ന് തന്നെയാണ് പോകുന്നത്.